എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മോംസ് ലവ് ഫ്രം കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലായ ഒരു റെസിപ്പിയാണ്. നാടൻ കോഴി ഉപയോഗിച്ച് നാടൻ ശൈലിയിൽ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി ചിക്കൻ കറി. പണ്ടൊക്കെ എന്ന് വെച്ചാൽ എൻ്റെ കൊച്ചുനാളിലൊക്കെ ഒരു കോഴിക്കറി കൂട്ടണമെന്ന് വെച്ചാൽ ഓടി കോഴിക്കൂട്ടിലോട്ട് പോവുക, ഒന്നോ രണ്ടോ കോഴിയെ പിടിച്ച് മുറിക്കുക, കറി വെക്കുക. അന്ന് നമ്മുടെ വീട്ടിൽ മസാല ഉണ്ടാക്കാനായിരുന്നു പാട്. മുളകും മല്ലിയൊക്കെ വറക്കണം, പിന്നെ അത് പൊടിക്കണം, പിന്നെ അത് അരയ്ക്കണം. എന്നാൽ ഇന്ന് മുളക് പൊടി, മല്ലിപ്പൊടി, അതേപോലെ ചിക്കൻ മസാലയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഓടി ചെന്ന് പിടിക്കാൻ ഒരു കോഴിക്കൂടും കോഴിയൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടമാണ്. എന്നാലും ആ ടേസ്റ്റൊന്നും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. ഒന്നും രണ്ടും ഒക്കെ കോഴിക്കൂട് എല്ലാ വീട്ടിലും ഉണ്ടായിരുന്നു, കോഴികളും. അപ്പോൾ ഇന്ന് നമ്മൾ നാടൻ കോഴി ഉപയോഗിച്ച് നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ റെസിപ്പിക്ക് വേണ്ടി 1/2 കിലോ നാടൻ കോഴിയുടെ ഇറച്ചിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പാത്രത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് സവാളയുള്ളി നമ്മൾ ഒട്ടും ചേർക്കുന്നില്ല. അതിന് പകരം നമ്മൾ കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 2.5-3 പിടിയോളം കൊച്ചുള്ളി നന്നായി വൃത്തിയാക്കി വലിയ ഉള്ളി ഒന്ന് ചെറുതാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഒരു മീഡിയം പീസിലും അല്പം കൂടി വലിയൊരു ഇഞ്ചിയും അതുപോലെ ഒരു കൂടം വെളുത്തുള്ളിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും 2-3 പച്ചമുളകാണ്, അതും കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അത് നമുക്കിട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മുളക് പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഒരു 1.5 ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഏകദേശം ഒരു 3-4 മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് ഇച്ചിരി പ്രസ് ചെയ്ത് തന്നെ ഇത് ഇളക്കിയെടുത്താൽ നന്നായിരിക്കും. മസാലയെല്ലാം ഇതിലേക്ക് നന്നായിട്ട് കയറും. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇത് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, 5 മിനിറ്റ് വേണമെങ്കിൽ വെക്കാം. ഇതിപ്പോൾ മാറ്റിയൊന്നും വെക്കുന്നില്ല. നമ്മളിത് വേകാൻ വേണ്ടി കുക്കറിന് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിനുള്ളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരല്പം വെള്ളം, ഒരു 4 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1/4 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ ചേർത്തിട്ട് ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. ഒരു 2 വിസിൽ വരുന്നത് വരെ നമുക്ക് കാക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ കറിക്ക് ആവശ്യമായ മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി 3 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒന്ന് കഴുകി നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇതിലേക്ക് 1 പിഞ്ച് ഉലുവയും അതുപോലെ 1 ടീസ്പൂൺ കുരുമുളകും കൂടെയാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മല്ലിയിൽ വെള്ളത്തിൻ്റെ അംശമുള്ളതിനാൽ അല്പം താമസിക്കും, എന്നാലും കുഴപ്പമില്ല. മല്ലിയെല്ലാം നന്നായിട്ട് പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മൾ തേങ്ങയാണ് ഇനിയും ചേർത്ത് കൊടുക്കാനുള്ളത്. ഒരു 2.5 പിടി തേങ്ങ അല്ലെങ്കിൽ 1/4 ഭാഗം തേങ്ങയോളമാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത്. അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. തേങ്ങ ഒരുവിധം നന്നായിട്ട് ചുമന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറ്റൽമുളകാണ് ഒരു 7-8 എണ്ണം ഇട്ട് കൊടുത്തത്. വറ്റൽമുളക് ഒരു പ്രാവശ്യം വെറുതെ ഒന്ന് ചൂടാക്കി വെച്ചതായിരുന്നു. തണുപ്പൊക്കെ ആയതുകൊണ്ട് വറ്റൽമുളക് പൂത്ത് പോകുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പം നമ്മുടെ മസാല നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലാണ് അരച്ചെടുക്കുന്നത്. അരകല്ല് വേണമെങ്കിലും അരച്ചെടുക്കാം. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാൻ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പച്ചത്തേങ്ങ അരച്ച ഒരു ടേസ്റ്റും കളറും ഒക്കെ ആയിപ്പോവും. അപ്പം നമ്മുടെ മസാലക്കൂട്ട് മിക്സിയുടെ ജാറിൽ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് നീങ്ങാം. ഇനി ഒരു പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ ചിക്കനും മസാലയും എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ഇറച്ചി 2 വിസിൽ വരുന്ന അത്രയും സമയം നമ്മൾ വെച്ചു. ഏകദേശം വെന്തിട്ടുണ്ട്, മൊത്തം വേവായിട്ടില്ല. അപ്പോൾ ഇനിയും നമ്മൾ അരച്ച് വെച്ച കൂട്ടും കൂടെയാണ് ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടത്. അതെല്ലാം നമുക്ക് ഇതിലേക്കൊന്ന് മാറ്റാം.
നമ്മുടെ ഈ കൂട്ടിൽ അല്പം വെള്ളം കുറവാണ്, നമുക്ക് വെള്ളം ചേർക്കേണ്ടതായിട്ടുണ്ട്. എന്നാലും പെട്ടെന്ന് അങ്ങോട്ട് വെള്ളം ചേർക്കാൻ പാടില്ല. ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ടേ വെള്ളം ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ അരപ്പിനകത്ത് വെള്ളം ചേർത്തതുപോലെ ആയിപ്പോവും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ ചിക്കൻ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയും വേകാൻ ആവശ്യമായ വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ കുക്കർ കഴുകി അതേപോലെ മിക്സിയുടെ ജാറൊക്കെ കഴുകി ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചിക്കൻ കറിക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ചാണ് ഇപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനൊരു 1/2 ഗ്ലാസ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ ഒത്തിരി ചാറിട്ട് ഗ്രേവി ഇട്ടല്ല എടുക്കുന്നത്. നന്നായിട്ടെല്ലാം കൂടെ തിളച്ചിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ഉപ്പോ അതേപോലെ മസാലപ്പൊടിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ നേരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിന് അല്പം ഗരം മസാല കുറവുണ്ട്. നമ്മൾ ഗരം മസാല ഒരല്പം കൂടെ 1/4 ടീസ്പൂണോടെ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമുക്കിത് അടച്ചു വെക്കാം. നന്നായിട്ട് ഇതൊന്ന് വെന്ത് വരട്ടെ. ബ്രോയിലർ കോഴിയെ അപേക്ഷിച്ച് നാടൻ കോഴിക്ക് നല്ല വേവാണുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഒരു 3/4 ഭാഗത്തോളം കുക്കറിനകത്തിട്ട് വേവിച്ചത്. അപ്പോൾ ഇത് പറ്റി വരുമ്പോഴേക്കും ഇത് വേവുമായിരിക്കും. നമുക്ക് നോക്കാം. എൻ്റെ ജനറേഷനിലുള്ളവർ ഈ ചിക്കൻ കറി കഴിച്ച് മടുത്തിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഇന്നും അവരുടെ വീട്ടിലുണ്ട്. കഴിക്കണമെന്ന് വിചാരിക്കുമ്പോൾ വലിയ പൈസയൊന്നും മുടക്കാതെ നമ്മുടെ വീടുകളിൽ ഉണ്ടായിരുന്നത് കൊണ്ട്. അന്ന് വല്ലപ്പോഴും ഒരിക്കൽ മാത്രമേ ബ്രോയിലർ ചിക്കൻ എവിടുന്നെങ്കിലും കഴിക്കാറുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് വേഗം കഴിക്കാൻ സോഫ്റ്റാണ്. അതുകൊണ്ടൊക്കെ അതിനോടായിരുന്നു പ്രാമുഖ്യം കൂടുതൽ. നമുക്കറിയത്തില്ലല്ലോ അത് 45 ദിവസം കൊണ്ട് ഇങ്ങനെ ഹോർമോണൊക്കെ കുത്തിവെച്ചാണ് പെട്ടെന്ന് അതിനെ വളർത്തുന്നതെന്ന്. എന്നാൽ ഇപ്പോഴുള്ള കുട്ടികൾക്ക് ഇതൊക്കെ അറിയാമെന്നാലും അവർക്ക് നാടൻ കോഴിയേക്കാളും ഈ ബ്രോയിലർ ചിക്കനോടാണ് അഭികാമ്യം. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് നോക്കിയിരുന്നു ഇത് വെന്തിട്ടുണ്ടോയെന്ന്. അത്ര പോരാ, ഒന്നുകൂടി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ചിക്കൻ കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചാറൊക്കെ ഒരുവിധം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യുകയാണ്. എങ്കിൽ മാത്രമേ തണുത്ത് കഴിയുമ്പോൾ ഒരല്പം ഗ്രേവിയൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ആവശ്യത്തിന് വീണ്ടും ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് ഇനി കടുക് വറുത്തിടാം. മുളകും മല്ലിയൊക്കെ വറുത്തരച്ചിരിക്കുന്നത് കൊണ്ടാകാം ഇതിന് നല്ലൊരു കർമുറ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഒരു 2-3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് അല്പം കടുകും കുറച്ച് ചുമന്നുള്ളിയും കൂടി ഇട്ട് നന്നായി ഇത് താളിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചിക്കൻ കറിയുടെ മുകളിൽ അലങ്കരിക്കാനായിട്ട് നമ്മൾ ഈ 2 ഇല ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പച്ച ഇടുന്നതിനേക്കാളും നല്ല മണവും ടേസ്റ്റും ഇതായിരിക്കും. വെളിച്ചെണ്ണയിൽ ചുമന്നുള്ളി മൂക്കുമ്പോഴുള്ള മണം ഒരു അസാധ്യ മണം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ മണം വരുന്നിട്ടുണ്ട്. ചിക്കൻ്റെ മണം ഒരു വശത്ത്, ഈ കടുക് വറുത്തതിൻ്റെ മണം വേറൊരു വശത്ത്. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഡിഷ് നാടൻ കോഴി നാടൻ ടേസ്റ്റിലുണ്ടാക്കിയത് റെഡി ആയിട്ടുണ്ട്. ഞാനും വളരെ നാളായി ഈ നാടൻ കോഴി കഴിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് കൂടി നമുക്ക് എടുത്തിട്ട് കഴിച്ചുകൂടെ നോക്കാം. നമ്മുടെ അമ്മമാരുണ്ടാക്കി തന്ന ആ സ്പെഷ്യൽ ടേസ്റ്റും മണമൊക്കെ ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ ഇതിൽ നിന്ന് വരുന്നത്. ഇപ്പോൾ കറി അല്പം കൂടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ടെക്സ്ചറൊക്കെ നമുക്കൊന്ന് നോക്കാം. നല്ല തേങ്ങയൊക്കെ വറുത്തരച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് നാടൻ കോഴിക്കറി നല്ല അടിപൊളിയാണ്. നല്ല കൊഴുത്ത ചാറോടുകൂടിയ ഈ ചിക്കൻ കറി തണുത്ത് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ആ ടെക്സ്ചർ നമുക്ക് നന്നായിട്ട് കാണുന്നത്. ഇന്ന് കപ്പയാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അല്പം കഴിച്ചുകൂടെ നോക്കാം. നിങ്ങളെ കൂടെ കൊതുപിടിപ്പിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റുള്ള എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചിക്കൻ കറി കപ്പയുടെ കൂടെ
കഴിക്കുമ്പോൾ പറയാനില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന കോഴിയും കോഴിക്കൂടും ഒക്കെ നമ്മുടെ സ്വന്തം ഒരു ബ്രോയുടെയാണ്. നമ്മുടെ ബ്രോയ്ക്ക് ഒത്തിരി താങ്ക്സ് പറയുകയാണ്. അപ്പോൾ പുതിയ വിശേഷങ്ങളും പുതിയ റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.